ഹായ് വെൽക്കം ഓൾ ഓഫ് യു ഇന്ന് നമ്മളൊരു പുതിയ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത് അസസ്മെൻ്റ് ഓഫ് എ ഒ പി ഓർ ബി ഒ ഐ അല്ലെങ്കിൽ എ ഒ പി ആൻഡ് ബി ഒ ഐ എന്നൊക്കെ പറയാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് അസസ്മെൻ്റ് ഓഫ് ഇൻഡിവിജ്വൽ പഠിച്ചു ഇൻഡിവിജ്വൽ അല്ലേ പിന്നെ അതുപോലെ തന്നെ എച്ച് യു എഫിൻ്റെ അസസ്മെൻറ്റ് ദെൻ പാർട്ണർഷിപ്പ് ഫേമിൻ്റെ അസസ്മെൻറ്റ് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് ഡിസ്കസ് ചെയ്താണ് അതുപോലെ തന്നെയാണ് എ ഒ പി ഒ ബി ഒ ഐ എന്ന് പറയുന്ന ഭാഗം സാധാരണഗതിയിൽ ഈ എ ഒ പി ആൻഡ് ബി ഒ ഐ ഒരേ രീതിയിലാണ് ഇതിൻ്റെ അസസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് അതുകൊണ്ടാണ് എ ഒ പി ആൻഡ് ബി ഒ ഐ അല്ലെങ്കിൽ എ ഒ പി ഓർ ബി ഒ ഐ എന്നൊക്കെ ബുക്കുകളിൽ നമ്മളെന്താണ് കണ്ടുവരുന്നത് പക്ഷേ ഈ എ ഒ പി അതുപോലെ തന്നെ ബി ഒ ഐ ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് എ ഒ പി എന്ന് പറഞ്ഞാൽ എന്താണ് കാര്യം അസോസിയേഷൻ ഓഫ് പേഴ്സൺസിൻ്റെ കൂട്ടായ്മ ബി ഒ ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽ എന്നാണ് അപ്പോൾ ഇത് എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം അപ്പോൾ അസോസിയേഷൻ ഓഫ് പേഴ്സൺ എന്ന് പറയുന്നതിൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമുക്ക് എന്താണ് ഒരു ഇൻഡിവിജ്വൽ അതുപോലെ തന്നെ എച്ച് യു എഫ് ഒരു കമ്പനി ദെൻ ഫേം ഇവരെല്ലാം കൂടി ചേർന്നിട്ട് ഒരു ബിസിനസ് നടത്തുകയാണെങ്കിൽ അതാണ് അസോസിയേഷൻ ഓഫ് പേഴ്സൺ എന്ന് പറയുന്നത് എന്നാൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ അവിടെ എച്ച് യു എഫ് കമ്പനി ഫേം ഇവരൊന്നും ഉണ്ടാവില്ല ഇൻഡിവിജ്വൽസ് മാത്രമേ ഉണ്ടാവുള്ളൂ എക്സാമ്പിൾ ഇൻഡിവിജ്വൽ വൺ ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ ത്രീ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ ഇൻഡിവിജ്വലും എച്ച് യു എഫും കമ്പനിയും ഫേം ഇവരൊക്കെ കൂടുന്നുണ്ട് ഇവരൊക്കെയാണ് നമ്മൾ പേഴ്സൺ എന്ന കാറ്റഗറി തന്നെ പറയുന്നത് പേഴ്സൺസ് നമ്മൾ ഫസ്റ്റ് ടാക്സ് പഠിച്ചു തുടങ്ങുന്ന അവസരത്ത് നമ്മൾ കേട്ടതാണ് പേഴ്സൺസ് ഇൻക്ലൂഡ് മേ ബി എ കമ്പനി മേ ബി ഇൻഡിവിജ്വൽ എച്ച് യു എഫ് എ ഒ പി ഓ ബി ഒ ഐ അല്ലേ ആർട്ടിഫിഷ്യൽ ജൂറിഡിക്കൽ പേഴ്സൺ ലോക്കൽ അതോറിറ്റി എക്സെട്ര എക്സെട്ര ഇങ്ങനെ പറഞ്ഞാൽ ഇതൊക്കെ പേഴ്സൺ എന്ന കാറ്റഗറിയിൽ വരുന്നതാണ് ഇത് ഓരോ വിഭാഗങ്ങളാണ് ഇതൊക്കെ അപ്പോൾ ഇവിടെയാണെങ്കിൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽസ് ഉള്ളി അത് മാത്രമേ വരുള്ളൂ ഇതാണ് എ ഒ പിയും ബി ഒ ഐയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്നുള്ളത് മനസ്സിലാക്കുക അപ്പോൾ ഇവിടെ ഒരു കോമ്പിനേഷൻ ഓഫ് പേഴ്സൺ എന്ന് പറയാം പേഴ്സൻ്റെ ഒരു കോമ്പിനേഷൻ അല്ലേ കോമ്പിനേഷൻ ഓഫ് പേഴ്സൺ എന്നാൽ ഇവിടെ എന്തായിരിക്കും കോമ്പിനേഷൻ ഓഫ് ഇൻഡിവിജ്വൽ ആണ് കോമ്പിനേഷൻ ഓഫ് ഇൻഡിവിജ്വൽ ആണ് അല്ലേ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് ഓഫ് പേഴ്സൺ എന്നും പറയാം അല്ലേ ഗ്രൂപ്പ് ഓഫ് പേഴ്സൺ ഗ്രൂപ്പ് ഓഫ് പേഴ്സൺ ഓക്കെ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ ഇങ്ങനെ ഇവിടെ വരാം ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ ഇനി ഈ എ ഒ പിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ എ ഒ പിയുടെ രൂപീകരണത്തിന് ഒരു കോമൺ പർപ്പസ് ഉണ്ടായിരിക്കും ഓക്കെ ഹാവ് സം കോമൺ പർപ്പസ് കോമൺ പർപ്പസ് എന്നാൽ സാധാരണഗതിയിൽ ബോഡി ഓഫ് ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത് മേ ഓർ മേ നോട്ട് എന്നാണ് ചിലപ്പം കോമൺ പർപ്പസ് ഉണ്ടാവാം അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം ഓക്കെ അപ്പോൾ അതൊരു നിർബന്ധം ഉള്ള ഘടകമല്ല മേ ഓർ മേ നോട്ട് ഓക്കെ സോ ഇതൊക്കെയാണ് എന്ത് ഒരു അസോസിയേഷൻ ഓഫ് പേഴ്സൺ ബോഡി ഓഫ് ഇൻഡിവിജ്വൽ എന്നത് നമുക്ക് കോമൺ ആയിട്ട് ഇത് തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക ഓക്കെ സോ നമുക്ക് പഠിക്കാനുള്ളത് എങ്ങനെയാണ് ഈ ബോഡി ഓഫ് ഇൻഡിവിജ്വലിൻ്റെ അല്ലെങ്കിൽ അസോസിയേഷൻ ഓഫ് പേഴ്സൺ്റെ ഒക്കെ ടാക്സ് ലയബിലിറ്റി നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കണ്ടുപിടിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം ഓക്കെ യെസ് ഓ നോക്കുക ഒരു പിക്ചറൊക്കെ വരച്ചിട്ടുണ്ടോ ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത് എ ഒ പി ഒ ബി ഒ എന്ന് പറയുന്ന സ്ഥാപനമാണെന്ന് മനസ്സിലാക്കട്ടോ ഇത് ഇതിലുള്ള മെമ്പേഴ്സാണ്
IOP or BOI the members are. Okay, reward members in the term. Arakka members are. So, this AOP and the now, this is the members in work. Salary would come commission would come bonus would come down. Itratilla, the remuneration, remunerations would come down. Okay? Ingene AOP, ഇതിന്റെ മെമ്പേഴ്സിന് കൊടുക്കുന്ന ഇത്തരത്തിലുള്ള റെമ്യൂഷനൊക്കെ ഈ റെമ്യൂണറേഷൻ മുഴുവൻ 100% ഡിസ് അലൗബിൾ ആണ്. 100% ഡിസ് അലൗബിൾ ആണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന അല്ലെങ്കിൽ എ ഒ പി ഓർ ബി ഒ ഐ മെമ്പേഴ്സിന് കൊടുക്കുന്ന ഈ സാലറി കമ്മീഷൻ ബോണസ് എന്ന് പറയുന്ന എക്സ്പെൻസ് ഒന്നും യഥാർത്ഥത്തിൽ ഇവർക്ക് കുറയ്ക്കാൻ പാടില്ല എന്ന് ഒന്നും കൂടിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അഥവാ അവരുടെ പി ആൻഡ് എൽ അക്കൗണ്ടിൽ നിന്നും ഇതൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ തിരിച്ച് ആഡ് ചെയ്യണം, ആഡ് ബാക്ക് ചെയ്യണം, തിരിച്ച് അങ്ങോട്ട് തന്നെ ആഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, സെക്ഷൻ 40BA പ്രകാരം ഇതൊക്കെ എന്താണ് 100% ഡിസ് അലവബിൾ. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കാം. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫേം പാർട്ട്ണർഷിപ്പ് ഫേം പോലെ ഒരു ഡോക്യുമെൻ്റ് ഒന്നും എ ഒ പി ഓർ ബി ഒ എന്ന് പറയുന്ന ഒരു എന്താണ് ബിസിനസ്സിനില്ല. ദർ ഇസ് നോ സച്ച് ഡോക്യുമെൻ്റ് ലൈക്ക് പാർട്ട്ണർഷിപ്പ് ഡീഡ്. ഓക്കെ, സോ ഇതൊക്കെ എന്താണ് 100% ഡിസലബിൾ ആണ്. ദെൻ അതുപോലെ തന്നെ ഇൻ്ററസ്റ്റ് ഓൺ ക്യാപിറ്റൽ, ഇൻ്ററസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്താ ഇൻ്ററസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം ഈ മെമ്പേഴ്സ് എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ മെമ്പേഴ്സ് ഇവിടേക്ക് ക്യാപിറ്റൽ ഇറക്കിയിട്ടുണ്ടാവും അല്ലേ, ക്യാപിറ്റൽ ഇറക്കിയിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ എ ഒ പി എന്ന് പറയുന്ന സ്ഥാപനം ഈ മെമ്പേഴ്സിന് എന്ത് ചെയ്യേണ്ടി വരും, അതിൻ്റെ പുറത്ത് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ മെമ്പേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും ഇൻട്രസ്റ്റ്, ദേ എക്സ്പെക്ട് സം ഇൻട്രസ്റ്റ് ഓൺ ബിഹാഫ് ഓഫ് ദെയർ ക്യാപിറ്റൽ. ക്യാപിറ്റലിൻ്റെ പുറത്ത് എന്ത് ഉണ്ടാവും, അവർ കുറച്ച് ഇൻട്രസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. സോ അങ്ങനെ ആ ക്യാപിറ്റലിൻ്റെ പുറത്ത് എന്ത് ചെയ്യാണ് ഇവർക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, ഇതും 100% എന്താണ് ഡിസലവബിൾ ആണ്, ഡിസലവബിൾ. ഓക്കെ, ഇനി ഇതിൽ ചെറിയൊരു കാര്യം കൂടി മനസ്സിലാക്കാം. സപ്പോസ് ഈ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കൊടുക്കുന്നത് മെമ്പേഴ്സിനല്ല, മറിച്ച് മെമ്പേഴ്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവിനാണ്, റെപ്രസെൻറ്റേറ്റീവ്സ്. റെപ്രസെൻറ്റേറ്റീവ്സ് പറഞ്ഞാൽ ആരാണ്, ചിലപ്പം ഈ ഇരുത്ത മെമ്പർ, ഈ മെമ്പർ ചിലപ്പോൾ എന്താണ് അയാൾ മരിച്ചിട്ടുണ്ടാവും, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും, ഒരു നോമിനി എന്നൊക്കെ പറയാം. അപ്പോൾ അവർക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഇത് അവിടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട് കേട്ടോ, ഇത് ഇയാൾ വഴിയായപ്പോൾ ഉള്ള അയാൾക്ക് പകരം കൊടുക്കുന്ന ഇയാൾക്കാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ റെപ്രസെൻറ്റേറ്റീവിന് കൊടുക്കുകയാണെങ്കിൽ അത് എന്താണ് അലവബിളാണ്. അപ്പോൾ ആ ഒരു പോയിൻ്റ് കൂടിയാണ് മനസ്സിലാക്കുക, ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഡിസലവബിളാണ്, എന്നാൽ റെപ്രസെൻറ്റേറ്റീവിനാണെങ്കിൽ എന്താണ് അലവബിളാണ്. ഓക്കെ, ഇനി ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ പഠിക്കുമ്പോൾ ഒരു കാര്യം കൂടിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മെമ്പേഴ്സ് ഇവർക്ക് ക്യാപിറ്റൽ കൊടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഇവർക്കും കൊടുക്കേണ്ടി വരും. തിരിച്ച് ചിലപ്പോൾ മെമ്പേഴ്സ് എന്ത് ചെയ്യുന്നുണ്ടാവും, ഇവരിറക്കിയ ഇവർ എന്താണ് ക്യാപിറ്റൽ എന്ന് ചിലപ്പോൾ എന്താണ് തിരിച്ച് ഇവർ ഡ്രോ ചെയ്യണ്ടാവും, പിൻവലിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയും വരാം അല്ലേ. അതായത് ഇവിടുന്ന് മെമ്പേഴ്സ് എന്ത് ഉണ്ടാവും, ഡ്രോയിങ്സ് ഉണ്ടാവും, പിൻവലിക്കുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും ഈ എ ഒ പി എന്ത് ചെയ്യുന്നുണ്ടാവും, ഡ്രോയിങ്സ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഇവർ എന്ത് ചെയ്യുന്നുണ്ടാവും, എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലും രണ്ടും തന്നാൽ നമുക്കെന്താണ് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയാൽ മതി. അപ്പോൾ അതായത് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ സപ്പോസ് 10,000 ആണ് ഇരിക്കുന്നത്, 10,000
അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എന്ന് പറയുന്നത് ഒരു സപ്പോസ് 6000 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താണ് 10000 മൈനസ് 6000 4000 എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്താൽ മതി, അസ്യൂം ചെയ്താൽ മതി. എന്നിട്ട് ഈ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്ത് ചെയ്താൽ മതി, 10000 എടുക്കേണ്ടതിന് പകരം എത്ര എടുക്കുക, 4000 തിരിച്ച് ആഡ് ബാക്ക് ചെയ്താൽ മതി. അപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നടത്താൻ പറ്റും എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ചെയ്യുമ്പോൾ എപ്പോഴും എന്തുണ്ട്, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് അതിനെന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് വിത്ത് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്. കാരണം ഇത് തമ്മിൽ രണ്ടും എന്താണ്, ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, ദെൻ ഇനി ഈ ഇതിലത്തെ മെമ്പേഴ്സ്, ഈ മെമ്പേഴ്സ് മെമ്പേഴ്സിൻ്റെ അടുത്ത് എന്താണ് പ്രോപ്പർട്ടിൻ്റെ, ഒരു പ്രോപ്പർട്ടിൻ്റെ ആയിരുന്നു. ആ പ്രോപ്പർട്ടിയിലാണ് യഥാർത്ഥത്തിൽ ഈ AOP അല്ലെങ്കിൽ ഈ BOI എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യുന്നത് എന്നിരിക്കുക. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ മെമ്പേഴ്സിൻ്റെ പ്രോപ്പർട്ടിക്ക് AOP റെൻ്റ് കൊടുക്കേണ്ടി വരും. സോ അങ്ങനെ വരാൻ റെൻ്റ് റെൻ്റ് ഫോർ പ്രോപ്പർട്ടി യൂസ് അല്ലേ, ഫോർ പ്രോപ്പർട്ടി യൂസ്. മെമ്പേഴ്സിൻ്റെ പ്രോപ്പർട്ടി ആയിരുന്നു, മെമ്പറുടെ ഒരു പ്രോപ്പർട്ടി ആയിരുന്നു. ആ പ്രോപ്പർട്ടിയിലാണ് എന്താണ് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്താണ് എന്താണ് AOP വർക്ക് ചെയ്യുന്നത്. അപ്പോൾ AOP സ്വാഭാവികമായിട്ടും ഇയാൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പുറത്തൊരു റെൻ്റ് കൊടുക്കുന്നുണ്ട്, വാടക കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ റെൻ്റ് എന്ന് പറയുന്നത് അലവബിൾ ആണ്, ഡിസലബിൾ അല്ല, അലവബിൾ ആണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ കോമൺ ആയിട്ട് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. AOP അതിൻ്റെ മെമ്പേഴ്സിന് കൊടുക്കുന്ന റെമ്യൂണറേഷൻസ്, സാലറി, കമ്മീഷൻ, ബോണസ്, അക്സെട്രാ അക്സെട്രാ, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഒക്കെ 100% ഡിസ് അലോബിൾ ആണ് അണ്ടർ സെക്ഷൻ 40BA. ഓക്കെ, ഇത് ഓർമ്മയിൽ ഉണ്ടായിരുന്നു, BA പ്രകാരം ഡിസ് അലോബിൾ ആണ്. ബിക്കോസ് എന്താണ്, ദർ ഈസ് നോ ഡീഡ് ലൈക്ക് പാർട്ണർഷിപ്പ്, പാർട്ണർഷിപ്പ് പോലുള്ള ഒരു ഡീഡൊന്നും എയിലില്ല ഇൻ കേസ് ഓഫ് AOP ഓർ BOI ബിസിനസ്. ഓക്കെ, ദെൻ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എപ്പോഴും എന്ത് ചെയ്യണം, അത് that should be adjusted with interest on drawings. adu pratheyam sadhikka, interest on capital kodukkunnathu members nalla, adu endane, if it is paid to members representatives adu endayikkum, that will fully allowable. okay, adu pole thana enna, if any rent paid to member for property use adinu vendittu endengil rent kodukkunde, that is allowable. okay, ithrayum karyangal endeya ഒന്ന് മനസ്സിലാക്കിയില്ല. ഇനി നമുക്ക് ഇതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഒരു ഫോർമാറ്റ് തയ്യാറാക്കുക, എങ്ങനെയാണ് അസോസിയേഷൻ ഓഫ് പേഴ്സൻ്റെ എന്താണ് ടോട്ടൽ ഇൻകം അഥവാ ബിസിനസ് ഇൻകം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ബിസിനസ് ഇൻകം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ടോട്ടൽ ഇൻകം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, സോ അതിലേക്ക് വരാം. ഓക്കെ, ശ്രദ്ധിക്കുക, കമ്പ്യൂട്ടേഷൻ ഓഫ് AOP ഇസ് ടോട്ടൽ ഇൻകം, എങ്ങനെയാണ് ടോട്ടൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത്, നമ്മളൊരു ഫോർമാറ്റ് ഇവിടെ ഫോർ ദി അസസ്മെൻ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഓക്കെ, സാധാ അവരെന്താണ് ബിസിനസ് ഇൻകം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക സാധ്യം എങ്ങനെയൊക്കെയാണ്, കൊസ്റ്റിൽ സാധാരണഗതിയിൽ അവരുടെ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, AOP എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണല്ലോ. ഓക്കെ, സോ നെറ്റ് പ്രോഫിറ്റ് ആസ് പെർ P&L അക്കൗണ്ട് കറക്റ്റായിട്ട് നമ്മളിവിടെ ഔട്ടർ കോളത്തിൽ ഇടും. അതിനോടുകൂടി ആഡ് ചെയ്യും ഡിസലബിൾ എക്സ്പെൻസ് എന്തെങ്കിലും അതിലുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഡിസലബിൾ എക്സ്പെൻസ് എന്ന് പറയുന്നത് സാലറി പോയിട്ട് പാർട്ട്നേഴ്സ്, ഓക്കെ സോറി പാർട്ട്നേഴ്സ് അല്ല മെമ്പേഴ്സ്. ഓക്കെ, ഇവിടെ പാർട്ട്നേഴ്സ് എന്ന് പറയില്ല കേട്ടോ, മെമ്പേഴ്സ് ആണൊക്കെ പറയാം. ഓക്കെ, കാരണം ഒരു ഡീഡും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ദെൻ അതുപോലെ കമ്മീഷൻ, ബോണസ്, ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ മൈനസ് ഡ്രോയിങ്സും കൂടി അവിടെ എഴുതിയിടാം. ഓക്കെ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഡിസലബിൾ എക്സ്പെൻസ്. ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് എന്താണ് കണക്ക് ചെയ്യുമ്പോൾ അതിൽ പറയാം. ബാഡ് ഡെസ് റിസർവ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദെൻ ഇതൊക്കെ എന്ത് ചെയ്യും നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് ഡിസലവബിൾ ഇൻകം എന്തൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും, ലെസ് ഡിസലവബിൾ ഇൻകം. ഈ ഡിസലബിൾ ഇൻകം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മറ്റു ഹെഡിൽ നിന്ന് വരുന്ന ഇൻകമാണ്. ഇതിപ്പോൾ ബിസിനസ്സിൻ്റെ ഇൻകമാണ് ആദ്യം നമ്മൾ കണ്ടിരിക്കുന്നത്.
അപ്പോൾ ഹൗസ് പ്രോപ്പർട്ടി ആയിട്ട് ബന്ധപ്പെട്ടതോ ക്യാപിറ്റൽ ഗെയിനായിട്ടോ അതർ സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒക്കെ വരികയാണെങ്കിൽ ആ ഇങ്കൊക്കെ നമുക്ക് എന്താണ് ഈ ഒരു ഡിസ്അലവബിൾ ഇങ്ക് എന്നുള്ള കണക്കിൽ പെടുത്താം. അപ്പോൾ അതർ സോഴ്സ് ഇങ്കാണ് ഇവിടെ ഉദ്ദേശിക്കും, മറ്റുള്ള സോഴ്സിൽ നിന്നും വരുന്നത്. ഓക്കെ, അതർ ഇൻകം തൽക്കാലം നമ്മളതിന് എഴുതുന്നത് അതർ ഇൻകം എന്നാണ് കേട്ടോ. അതർ ഇൻകം ഇഫ് എനി അതർ ഇൻകം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, അത് കുറച്ചു. അങ്ങനെയാണെങ്കിൽ ഇതിനെയാണ് നമ്മളെന്താണ് ഈ എ ഒ പിൻ്റെ ബിസിനസ് ഇൻകം എന്ന് പറയുന്നത്. ബിസിനസ് ഇൻകം ഓഫ് എ ഒ പി, ബിസിനസ് ഇൻകം, എ ഒ പിയുടെ ബിസിനസ് ഇൻകം. ഓക്കെ, ഇനി ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ, ഇപ്പോൾ ബിസിനസ് ഇൻകം കിട്ടിയുള്ളൂ, ഈ ടോട്ടൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇവർക്ക് മറ്റ് ഇൻകങ്ങൾ ഏതൊക്കെയാണ് നോക്കും, അതൊക്കെ എടുക്കുക. മറ്റ് ഇൻകം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടെ നമ്മൾ കുറച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് അല്ലേ, അതൊക്കെ നമുക്ക് എന്താണ് ഇവിടേക്ക് എന്താണ് എടുക്കാം. സാലറി എന്ന് പറയുന്ന സംഭവം ഏതിന് ബാധകമല്ല, എ ഒ പിക്ക് പാർട്ണർഷിപ്പ് പോലെ തന്നെ തന്നെ ഇവർക്കും ബാധകമല്ല. സോ ഹൗസ് പ്രോപ്പർട്ടി ഇൻകം ഉണ്ടാവാം. അപ്പോൾ ഹൗസ് പ്രോപ്പർട്ടി ഇൻകം, ഹൗസ് പ്രോപ്പർട്ടി ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ബിസിനസ്സിലൂടെ വന്നു, ദെൻ ക്യാപിറ്റൽ ഗെയിൻ, ദെൻ അതുപോലെ എന്താണ് അതർ സോഴ്സ്. ഓക്കെ, ഇതൊക്കെ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യാണ് ആവശ്യമായുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ട് ഇവിടെ കൊണ്ടുവരും. ആവശ്യമായ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഹൗസ് പ്രോപ്പർട്ടിക്ക് ചിലപ്പം കമ്പ്യൂട്ട് ചെയ്യാത്ത ഇൻകം തരിക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 30%, ആ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മളെന്താണ് ആ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തി പോകണം. ഓക്കെ, സോ ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. ഗ്രോസ് ടോട്ടൽ ഇൻകം, ഈ ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്ന് നമുക്ക് ഡിഡക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട് എ ഒ പിക്ക്. അത് 80G മുതൽ 80JJA വരെയാണ്. സോ സെക്ഷൻ ലെസ് ഡിഡക്ഷൻ 80G to 80JJA, ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലേ പാർട്ണർഷിപ്പിലൊക്കെ. അത്രയും സംഭവങ്ങൾ ഇന്നർ കോളത്തിലിട്ടിട്ട് കുറച്ചെടുക്കാം, അല്ലെങ്കിൽ കൂട്ടിയിട്ട് ഇവിടെ ഔട്ടർ കോളത്തിട്ട് കുറയ്ക്കാം. ഇതാണ് ടോട്ടൽ ഇൻകം ഓഫ് എ ഒ പി ഓർ ബി ഒ ഇ എന്ന് പറയുന്നത്. ഓക്കെ, കമ്പ്യൂട്ടേഷൻ ഓഫ് എ ഒ പിസ് ഓർ ബി ഒ ഇ, ടോട്ടൽ ഇൻകം, ഇവരുടെ ടോട്ടൽ ഇൻകം. അപ്പോൾ എന്താണ് സിമ്പിളായിട്ട് തന്നെ നെറ്റ് പ്രോഫിറ്റ് പി ആൻഡ് എൽ അക്കൗണ്ട് തന്നിട്ടുള്ള കറക്റ്റായിട്ട് എഴുതിയാൽ, പിന്നെ ഡിസലബിൾ എക്സ്പെൻസ് ഒക്കെ ആഡ് ചെയ്യുക. ഡിസലബിൾ ഇൻകൊക്കെ എന്ത് ചെയ്യുക, അതിനെന്തെയാണ് ലെസ് ചെയ്യുക. ദെൻ മറ്റുള്ള സോഴ്സിൽ നിന്ന് കിട്ടിയ വരുമാനങ്ങളൊക്കെ എന്താണ് അതൊക്കെ അതിനോടുകൂടി കൂട്ടിയിട്ട് നമുക്ക് ഗ്രോസ് ടോട്ടൽ ഇൻകം മൊത്തത്തിലുള്ള ഇൻകം കാണും. അതിന് ഡിഡക്ഷൻ 80G മുതൽ 80JJ വരെ ലെസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ടോട്ടൽ ഇൻകം കിട്ടും. ഇനി ഈ ടോട്ടൽ ഇൻകത്തിൻ്റെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യണം, ടാക്സ് ലയബിലിറ്റി കാണും. അപ്പോൾ എ ഒ പിൻ്റെ ടാക്സ് ലയബിലിറ്റി നമ്മൾ കാണുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഒറ്റയടിക്ക് പാർട്ണർഷിപ്പിൻ്റെ പോലെ നമുക്ക് എന്താണ് ജമ്പ് ചെയ്തിട്ട് 30% സ്ലാബ് റേറ്റ് അല്ലെങ്കിൽ 30% ഫ്ലാറ്റ് റേറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, എ ഒ പിൻ്റെ ടോട്ടൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നൊക്കെ നമ്മളിത് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കെന്താണ് സംസാരിക്കാം. എ ഒ പിൻ്റെ ടാക്സ് ലയബിലിറ്റി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് പറയാം. ഓക്കെ, സോ ഇതൊന്ന് എഴുതിയെടുക്കാം.